ഹലോ, എല്ലാവർക്കും സോണിയാസ് കറീസിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ഷിജോ. ഇന്ന് നമ്മളൊരു കാച്ചെണ്ണയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിക്കടിക്ക് കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ജലദോഷവും കഫക്കെട്ടിൽ നിന്നൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണിത്. ഞാനും എൻ്റെ മക്കളും ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ ഇത്, കുറച്ച് നാളായിട്ട്. അപ്പം നമുക്ക് ഇത് എൻ്റെ അമ്മായിമ്മ സ്പെഷ്യലാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കറക്റ്റ് അളവുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ തുളസി ഇല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ പച്ചത്തണ്ടൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് എടുക്കാം. ഞാൻ കറക്റ്റ് 9 പൂവാണ് എടുത്തിരിക്കുന്നത്, തുളസി ഇലയും അതുപോലെ തന്നെ. അപ്പം ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് ഒരല്പം വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് 1 ലിറ്റർ എണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരല്പം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടത്തി വെച്ചിരിക്കുന്ന പൂവും ആ തുളസി ഇലയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ചൂടായതിന് ശേഷം വേണം നമുക്ക് ബാക്കി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ആ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ ചെയ്തിരിക്കുന്ന പോലെ തന്നെ വേണം നിങ്ങളിത് ചെയ്യാൻ. ഇതിപ്പോൾ എൻ്റെ മമ്മി തന്നെയാണ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് എണ്ണ കാച്ചുമ്പം അതേപോലെ തന്നെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടണമെന്നില്ല. ചിലപ്പോൾ അത് ദോഷമാവുകയും ചെയ്യും. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് തേക്കാൻ വേണ്ടിയല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് ഞാനൊരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് നമ്മൾ എണ്ണയുടെ മൂപ്പ് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് എണ്ണ എത്രത്തോളം മൂപ്പിലാണ് നമ്മൾ എടുക്കേണ്ടത്, മൂത്ത് വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പ്രത്യേകം ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ എണ്ണ കാച്ചുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് തന്നെ ആയിരിക്കണം നമ്മൾ ഇളക്കുന്നത്. എല്ലാവർക്കും ഒരു വലത്തുവശം തന്നെയാണ് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങളിനി ഇളക്കുന്നത് ഏത് വശത്തു നിന്നാണെങ്കിലും തുടക്കം മുതൽ ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ ചെയ്യണം, മാറ്റരുത്. പായസത്തിനും കറികൾക്കും ഒക്കെ നമ്മൾ ഇളക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യുക. ഇനി ആ സമയത്ത് നമ്മൾ ഈ കറിവേപ്പിലയുടെ മൂപ്പൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഈ പൂവിനകത്തും അതുപോലെ തന്നെ തുളസിയിൽ ഒരല്പം വെള്ളമയൊക്കെ ഉണ്ടാവും. അതെല്ലാം ഒന്ന് അതിലേക്കൊന്ന് ഇറങ്ങിപ്പറ്റി അതിൻ്റെ കളറെല്ലാം നന്നായിട്ട് മാറും. അതിന് ശേഷം വേണം നമുക്കിത് നോക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുവാണ്, വെള്ളം പറ്റിയിട്ടില്ല. ഇതുപോലെ നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ആ കറിവേപ്പില എടുത്തൊന്ന് നോക്കാം. അതായത് ഒരുപാട് നമ്മൾ കറികൾക്കൊക്കെ താളിച്ച് കൊടുക്കുമ്പോൾ കറിവേപ്പിലയുടെ കളർ മാറുമല്ലോ, അത്രയൊന്നും ആവാൻ പാടില്ല. ഇതുപോലെ ഒന്ന് ആവുന്ന സമയത്ത് നമുക്ക് ഒരു കറിവേപ്പില എടുത്തിട്ട് നമുക്ക് ഒന്ന് ഞെരടി നോക്കാം. അത് നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമുമ്പോൾ, അതായത് ഞെരടുമ്പോൾ അത് പൊടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഒരുപാട് മൂത്ത് പോകരുത്. ഒരുപാട് മൂത്ത് പോയി കളർ മാറിയാൽ അത് മുതിർന്നവർക്ക് മാത്രമേ തേക്കാൻ പറ്റുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് തേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്രയും മൂപ്പ് മാത്രമേ ആവാവുള്ളൂ, ഒരുപാട് മൂപ്പിച്ച് കളയില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് അന്നേരം തന്നെ നമുക്ക് ഒരു അല്പം ഉലുവാപ്പൊടിയും, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പ്രത്യേകം കുരുമുളക് പൊടി ചേർക്കുന്നത് ജലദോഷം കഫക്കെട്ട് അതിനു വേണ്ടി മാത്രമാണ്. ഇത് ചേർത്താൽ അത് അടിക്കടിക്കുണ്ടാകുന്ന അത് നമുക്ക് മാറ്റിയെടുക്കാം, അതിനു വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇനി ആ സമയത്ത് തന്നെ നമുക്കിനി ഈ പാത്രത്തിലിരുന്നാൽ അത് പെട്ടെന്ന് വീണ്ടും മൂത്ത് ചൂടുണ്ടല്ലോ, അപ്പോൾ മൂത്ത് പോവും. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിരിക്കുന്ന, നല്ല ഉണങ്ങിയിരിക്കുന്ന, ഒട്ടും വെള്ളമയം ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിരിക്കുന്ന ഒരു പാത്രത്തിലോട്ട് നമുക്കിത് മാറ്റണം. ഇനി നിങ്ങൾ ഈ പൊടിക്ക് പകരം ഉലുവായും കുരുമുളകും അതേപോലെയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ ആ എണ്ണ മൂത്ത് വരുന്ന സമയത്ത് ചേർത്തേക്കണം. എന്നിട്ട് കരിഞ്ഞു പോവുകയോ ഒരുപാട് മൂത്ത് പോവുകയോ ചെയ്യരുത്, ലാസ്റ്റേ ചേർക്കാവുള്ളേ. ഇനി നമുക്ക് ആ നന്നായിട്ട് തുടച്ച് ഒട്ടും വെള്ളമയം ഇല്ലാത്ത പാത്രത്തിലോട്ട് നമുക്ക് അന്നേരം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ വീണ്ടും ആ പാത്രത്തിൻ്റെ ചൂടിൽ ഇരുന്ന് ഇത് വീണ്ടും മൂക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതൊരു 3 ദിവസം ഇത് ഇങ്ങനെ വെക്കണം. അന്നേരം നന്നായിട്ട് തണുത്ത് എല്ലാം അതിലേക്ക് ഇറങ്ങിക്കോളും. ഇനി നമുക്ക് 3-ാം ദിവസം മുതൽ നമുക്കിത് തേച്ച് തുടങ്ങാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുന്നേ നമുക്ക് കുഞ്ഞുങ്ങളുടെ തലയിൽ തേച്ചതിന് ശേഷം നമുക്കിത് കഴുകി കുളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മുതിർന്നവർക്കും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിനി കൈ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല കൈ ഉണങ്ങിയതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് ഞെരടി അതങ്ങ് ചേർക്കാം. കാരണം നമ്മളില്ലെങ്കിൽ പെട്ടെന്ന് അരിച്ചെടുത്താൽ ആ പൂവിൻ്റെയും തുളസിയിലയുടെയും അത് എല്ലാം അങ്ങ് നമുക്ക് വേസ്റ്റായിട്ട് നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട്
ഞെരടി അങ്ങ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എണ്ണയിലേക്ക് അതെല്ലാം അങ്ങ് ഇറങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം പാത്രമാണേലും നമ്മുടെ കൈയാണേലും നല്ല ഉണങ്ങി ഒട്ടും നനവ് ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഒട്ടും നനവില്ലാതെ നല്ല ഉണങ്ങിയൊരു കുപ്പിയിലേക്ക് നമുക്കിത് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ അരിപ്പയിലാണ് അരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല വെള്ള തുണിയിലാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ കുറച്ച് നേരം ആ കുപ്പി ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഒരല്പം കഴിഞ്ഞതിന് ശേഷമാണ് അത് ഒഴിച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് തേക്കാവുന്നതാണ്. ജലദോഷവും അതുപോലെ തന്നെ കഫക്കെട്ടും ഒക്കെ ഇത് കുറച്ച് നാൾ, അതായത് ഒരു 2-3 ആഴ്ച ഇത് തേക്കുമ്പോഴേ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ധൈര്യമായിട്ട് ഇങ്ങനെ ചെയ്യാം. ഞാനും എൻ്റെ മക്കളും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനിയൊരു നല്ലൊരു റെസിപ്പിയായിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം.